സിനിമാല ടീം വേദിയിലേക്ക്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ അച്ചുമാമന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരമേറ്റു. അച്ചുമാമൻ എന്ന ഞാൻ അധികാരമേറ്റ ഇന്നു മുതൽ പ്രതിപക്ഷത്തിലിരുന്നപ്പോൾ നിങ്ങൾക്കു വാക്കു തന്ന പോലെ പീഡനക്കേസിലെ വി ഐ പിയെ കണ്ടുപിടിക്കുമെന്നും പെൺവാണിഭം കേരളത്തിൽ നിന്നു തുടച്ചു നീക്കുമെന്നും ഗുണ്ട ആക്രമം തടയുമെന്നും സർവോപരി കേരള ജനതയ്ക്ക് മനസമാധാനത്തോടെയുള്ള ജീവിതം നൽകുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു ചെയ്യുന്നു ചെയ്യുന്നു. സാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തിട്ട് നാള് കുറേയായി. ആണോ? ആറ്റുനൂറ്റ് സ്വപ്നം കണ്ട കസേരയിൽ ഞാനിപ്പോ ചന്തി ഉറപ്പിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ പൊന്ന് സാറേ, ഈ പറഞ്ഞ സംഭവം മാത്രം ഉറപ്പിച്ചാ മതിയോ? ജനങ്ങൾ കൂടുത്ത വാക്കുറപ്പിക്കണ്ടേ? പണ്ട് പ്രതിപക്ഷത്തിരുന്നപ്പോ സാർ ആരായിരുന്നു? ആരായിരുന്നു? ആഹാ, അപ്പൊ അതും ഓർമ്മയില്ലേ? പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം. അങ്ങനെ മതിച്ചു നടന്ന സിംഹമാണ് ഇപ്പൊ കസേരയിൽ കയറി വാലും ചുരുട്ടി ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞിരിക്കണ ഈ സാർ. എടോ, എന്നാ ഞാനൊരു സത്യം പറയട്ടെ, എനിക്കതൊന്നും ഓർമ്മയില്ല. സാർ അതുവല്ല മലമ്പുഴ പള്ളിയിൽ പോയി പറഞ്ഞാ മതി, കേരളത്തിലെ ജനങ്ങൾക്ക് അതെല്ലാം നല്ല ഓർമ്മയുണ്ട്, അവരൊന്നും മറക്കൂല. ഓഹോ, പെൺവാണിഭ കേസിലെ വി ഐ പിയെ അറസ്റ്റ് ചെയ്യുക, പെൺവാണിഭ കേസിലെ വി ഐ പിയെ അറസ്റ്റ് ചെയ്യുക, കസ്റ്റഡി മരണം അവസാനിപ്പിക്കുക, കസ്റ്റഡി മരണം അവസാനിപ്പിക്കുക, സ്വാശ്രയ കോളേജ് പ്രശ്നം പരിഹരിക്കുക, സ്വാശ്രയ കോളേജ് പ്രശ്നം പരിഹരിക്കുക. അയ്യയ്യോ, ഈ ജനങ്ങളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. സാറേ, ഈ ജനങ്ങൾ തന്നെയാണ് സാറിനെ വിജയിപ്പിച്ചതും. അതും ശരിയാണല്ലോ. അതൊന്നും ശരിയല്ലല്ലോ. ആരാണോ അത്? ഏ, പുതുപ്പള്ളിയിലെ ചാണ്ടി സാറാണല്ലോ വരുന്നത്. ഇനി നിങ്ങളായി, നിങ്ങളുടെ പാടായി. അച്യുതമാമന്റെ വായിലെ ബാബ് പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി. പണ്ടിവൻ ഒരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു നാം കണ്ടറിയുന്നു. മഴയത്തും വെയിലത്തും മാറാത്ത ഭംഗി എവിടെ പോയ അച്ചുമാമ ഭംഗിയൊക്കെ ഇപ്പോ മനസ്സിലായില്ലേ? ഈ ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുമ്പോഴുള്ള വിഷമം. ഈ മാറാടും മതികെട്ടാലിലും എന്നെ കുറ്റം പറഞ്ഞു നടന്നിട്ട് ഇപ്പോൾ എന്തായി അച്ചുമാമ? എവിടെ പെൺവാണിഭ കേസിലെ വി ഐ പി? എവിടെ പീഡനമില്ലാത്ത കേരളം? എവിടെ അച്ചുമാമ കസ്റ്റഡി മരണമില്ലാത്ത പോലീസ് സ്റ്റേഷൻ? എന്തേ മിണ്ടാട്ടം മുട്ടിപ്പോയോ? പറ അച്ചുമാമ പറയേ. അച്ചുമാമ അച്ചുമാമ മുഖ്യനായ അച്ചുമാമ, അച്ചുമാമ അച്ചുമാമ മുഖ്യനായ അച്ചുമാമ, തലികിടകൾ കാണും ചുമാമ കുറയാറ്റുനോറ്റു നടന്നു.
എടോ പുതുപ്പള്ളി, ഒരു പറ്റക്ക് ഏത് പോലീസുകാരനും പറ്റും. ആ വന്നല്ലോ കൊടിയേറി പോലീസ്. ഒരു ഡെഡ് ബോഡി എടുക്കാൻ എടോ കൊടിയേറി, കസ്റ്റഡി മരണം സെഞ്ചുറി അടിക്കോ. താൻ ഇതെന്തറിഞ്ഞിട്ടാണ് പറയുന്നത് മിസ്റ്റർ തൊമ്മൻചാണ്ടി? ആരായാലും ദൈവം വിളിക്കുമ്പോ പോണം. ചിലര് കസ്റ്റഡി കിടന്ന് മരിക്കുന്നു, ചിലര് സ്റ്റാർ ഹോട്ടലിൽ കിടന്ന് മരിക്കുന്നു. അതിന് എന്റെ മെക്കിട്ട് കയറിട്ട് എന്താ കാര്യം? ജനങ്ങള് മെക്കിട്ട് കീറുന്നത് എന്നോടാ. എന്റെ കയ്യിൽ നിന്ന് ആ വകുപ്പും തട്ടിപ്പറിച്ചെടുത്തിട്ട് പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുകയല്ലേ. ഇപ്പോ സമാധാനമുണ്ടോടോ? എനിക്ക് നല്ല മനസമാധാനമുണ്ട്. ആ ശബ്ദം നമ്മുടെ പൈശാചിക മൃഗീയമായ അന്തപ്പന്റെ ശബ്ദമാണല്ലോ അത്. നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് തമ്മിത്തല്ലിക്കോ, ഞാൻ അവിടെ നട്വറിന്റെ വരെ നടുവടിച്ച് നല്ല മനസ്സമാധാനത്തോടെ കഴിയുക. കന്നഡ ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് കർണാടകത്തിലും ഒരു പ്രശ്നവുമില്ല. അടിച്ചുപൊളി ലൈഫ് എന്ന് പറഞ്ഞതേ ഇതാണ്. എടോ അന്തപ്പാ, നമ്മളെ തള്ളി താഴെ ഇട്ടവരെല്ലാം ഇപ്പോ ഇവിടെ കിടന്ന് അനുഭവിക്കുകയല്ലേ. ഇതാണ് പറയുന്നത്, പൊട്ടനെ ചെട്ട് ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുന്നു. എന്തൊക്കെയുണ്ട് അച്ചുമാമ, ഭരണത്തിൽ കയറിയിട്ട് വല്ലതുമൊക്കെ നടപ്പിലാക്കിയോ? പിന്നെ കോളക്കമ്പനി ഞാൻ പൂട്ടിച്ചില്ലേ? അത് പാവപ്പെട്ട ജനങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചതല്ലേ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതിനു മുമ്പ് ഞാൻ ചാരായം വരെ നിർത്തലാക്കിയില്ലേ. ആ പിന്നെ ഞങ്ങളുടെ ഗവൺമെന്റ് സ്മാർട്ട് സിറ്റി നടപ്പിലാക്കാനുള്ള സകല നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി, അത് എന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നതാണ്. ഇതല്ല, അത് സ്മാർട്ട് സിറ്റി അല്ലേ, ഇത് ഉഷാർ പട്ടണം. എന്ത് ഉഷാർ പട്ടണം? അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയില്. അല്ലല്ലല്ല, ആ വീഞ്ഞ് ഉമ്മൻ കുത്തി പോയത് കൊണ്ടാണ് ഞങ്ങൾ ദുബായ്ക്കാരെ വിളിച്ച് പുതിയ വീഞ്ഞുണ്ടാക്കിയത്. അതായത് ഉഷാർ സിറ്റി. ഇതിനെതിരെ ആരെങ്കിലും കച്ചകെട്ടി ഇറങ്ങിയാൽ ഞങ്ങളുടെ പോലീസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്, അടിച്ചൊതുക്കിക്കളയും ഞാൻ. അത് ഉഷാർ സിറ്റിയൊക്കെ അവിടെ വെക്കട്ടെ, ഞാൻ നേരത്തെ ചോദിച്ചതിന് എനിക്ക് ഉത്തരം തന്നില്ല. നിങ്ങൾ ഈ പെൺവാണിപ കേസിലെ VIP കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എവിടെ VIP? എനിക്ക് ഇപ്പോ കാണണം. അലറണ്ട, എടോ അന്തപ്പ, എടോ തൊമ്മൻചാണ്ടി, ഇത്രയും കാലം എന്റെ മനസാക്ഷി കോടതിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പീഡന കേസിലെ VIP ഞാൻ ഇന്ന് പുറത്തെടുക്കാൻ പോവുകയാ. ഇതാണോ ആ VIP? കാണടോ, ഇത് VIP ബെനിയനല്ലേ, ഇതിത്ര VIP ആരാ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതിനാണ് ഇവിടെ പോലീസ് ഉള്ളത്. VIP ബെനിയൻ ഞാൻ കണ്ടുപിടിച്ചു. എടോ കൊടിയേറി, തൻ്റെ സാറിനെ വിളിച്ച് ഈ ബെനിയനിട്ട VIP ഒന്ന് മടത്ത് നോക്കാൻ പറ. എന്താണ് ഈ പറയുന്നത്? സാറിനോട് മടത്ത് നോക്കാനോ? പോലീസ് നായല്ലേ മടത്ത് നോക്കേണ്ടത്. അയ്യോ, നായി എന്ന് പറയല്ലടോ, സാറേ എന്ന് പറ. IAS കാരെ കേൾക്കണ്ട, കേട്ടാൽ പ്രശ്നമാകും. ഒരു പട്ടി ഓരിടുന്ന് കേട്ടില്ലേ, എന്താണത്? അത് ഞാൻ പള്ളി പോകാറില്ലെങ്കിലും എന്റെ ഭാര്യ പറയാറുള്ളത് പട്ടി ഓരിയിടുമ്പോൾ എന്തോ ആപത്ത് വരാനുള്ള സൂചനയാണെന്ന്. അത് ശരിയാണ്, ഞാൻ ഈ സ്വിറ്റ്സർലൻഡ് ചെന്ന് ഐസി തെന്നി വീണപ്പോഴും കേട്ട് ഒരു പട്ടിയുടെ ഓരിയിടൽ. ഇവിടെ ആരും ഇല്ലേ?
ഇത് നമ്മുടെ ലീഡറിന്റെ ശബ്ദമാണല്ലോ. കണ്ട, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? എന്തോ അപകടം വരാൻ പോകുന്നുണ്ടെന്ന്. ഇതിലും വലിയ അപകടം ഇനി വരാനുണ്ടോ? എന്തു പറ്റി ലീഡറെ? മുഖത്തൊരു അടിയന്തരാവസ്ഥ. കഷ്ടകാലമാ കഷ്ടകാലം. വ്യാഴത്തിന്റെ അപഹാരം. ശുക്രനാണെങ്കിൽ അടുത്തുകൂടി പോയിട്ടില്ല. അല്ല, പഴയതുപോലെ പാരയൊന്നും ഫലിക്കുന്നില്ലേ? ഞാനൊരു പ്രശ്നം വെച്ചു നോക്കി. ലഗ്നാധിപനായ ശുക്രൻ കാടോത്തിൽ തട്ടി വീണയിലും, ഭാവാധിപനായ കോദാമ്പരക്കുറുപ്പ് വ്യാഴത്തിന്റെ ഉപദ്രവം മൂലം മറിഞ്ഞിരിക്കുന്നതിനാലും, ശോഭനാലാർജിന് ചൊവ്വാദോഷം ഉള്ളതിനാലും എനിക്കും മകനും തീരെ ക്ലച്ച് പിടിക്കുന്നില്ല. ക്ലച്ച് പിടിക്കില്ല കാരണോരെ, ക്ലച്ച് പിടിക്കില്ല. ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഗിയർ മാറ്റി വേറെ പാർട്ടി ഉണ്ടാക്കല്ലേന്ന്. എന്താ കാരണോരെ ഇപ്പോഴത്തെ പ്രശ്നം? എന്താണെങ്കിലും എന്നോട് പറ എന്താണെന്ന് അറിയില്ലടോ. ഉറക്കത്തിക്കിടന്ന് സ്വപ്നം കാണുക, ഞെട്ടിത്തെരിക്കുക. ഒരച്ഛൻ്റെയും മോൻ്റെയും പ്രേതം എൻ്റെ പുറകിലുണ്ടോ എന്നൊരു സംശയം. ജീവിതം ആകെ ഒരു അടിയന്തരാവസ്ഥ പോലെയായി. എന്തൊക്കെയായാലും ഡി ഐ സിക്കാർ എന്നെ കാണുമ്പോൾ ആശ്വസിപ്പിക്കാറുണ്ട്. അതെന്തൊരു ആശ്വസിപ്പിക്കലാടോ. എന്റെ രൂ വരട്ടെ, ഇനി എന്റെ രൂ വരാനാ. മാളപ്പപ്പടം മാണിക്ക പപ്പടം, മാളപ്പപ്പടം മാണിക്ക പപ്പടം, പപ്പടം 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 പപ്പടം. ലീഡർ പപ്പടച്ച ഉട്ടി പൊട്ടിച്ച്, ലീഡർ പപ്പടച്ച ഉട്ടി പൊട്ടിച്ച് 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 ചവിട്ടി പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്. എല്ലാത്തിനും ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നണു. എടോ തൊമ്മ, താൻ എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ഒന്ന് ഞാൻ പറയാം. മൂത്തവർ ചൊല്ലും മുതു ചൊല്ലിക്ക. ആദ്യം കഴിക്കും, പിന്നെയും കഴിക്കും, പിന്നെയും കഴിക്കും, കഴിച്ചുകൊണ്ടേയിരിക്കും. ആ അച്ചുമാമ, എന്തൊക്കെയായാലും ഞാനൊരു കാര്യം പറയാം. അച്ചുമാമന്റെ സമയം ശരിയല്ല. എന്താടോ അങ്ങനെ പറയാൻ? എന്തൊക്കെ പ്രശ്നങ്ങളാടോ? കസ്റ്റഡി മരണം, തന്ത്രി പ്രശ്നം, പെൺവാണിഭം, കർഷക പ്രശ്നം, ശബരിമല പ്രശ്നം, ചോറ്റാലിക്കൽ പ്രശ്നം, പള്ളിയിൽ പ്രശ്നം, അത് മാത്രമാണോ? ആന്ത്രാക്സ്, പക്ഷിപ്പനി, പോത്തുപനി, ഇത്രയും പ്രശ്നങ്ങൾ പോരെ? ഈ പക്ഷിക്കും പോത്തിനുമൊക്കെ പനി വരുന്നതിൽ ഞാനെന്ത് ചെയ്യാനാ? കൊണ്ടുപോയി ECG എടുക്കണം. നിങ്ങൾ ഭരിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ലേ പ്രശ്നങ്ങൾ? ഐസ്ക്രീം പ്രശ്നം, ഹൈവേ പ്രശ്നം, അഴിമതി, പാമോയിൽ പ്രശ്നം, പിന്നെ ചാര പ്രശ്നം. ഇതും വലിയ പ്രശ്നങ്ങളായിരുന്നില്ലേ? അതെ, നിങ്ങളിങ്ങനെ അതും ഇതും പറഞ്ഞ് തർക്കിച്ചിട്ട് കാര്യമില്ല. കേരളമാവുമ്പോ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് നിങ്ങൾ ഭരിക്കുമ്പോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾ പരിഹാരം കണ്ടേ പറ്റൂ. അതിപ്പോ നിങ്ങൾ ഭരിച്ചാലും ഞങ്ങൾ ഭരിച്ചാലും കണക്ക. കേരളമാവുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത കേരളം എന്തിനു കൊള്ളാം? കേരളത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. പരിഹാരമുണ്ട്. കേരളത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് മക്കളെ, പക്ഷേ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. അല്ല, കേരളത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾ ആരാ? അതെ, ആരാണെന്ന് മനസ്സിലായല്ലോ. ഞാൻ പരശുരാമൻ. എന്തോ പരശുരാമനോ? അതെ, പരശുരാമൻ. പണ്ട് ഒരിക്കൽ ഞാൻ മഴു എറിഞ്ഞിട്ടാണ് ഈ കൊച്ചു കേരളം ഉണ്ടായത്. ഇപ്പോൾ നിങ്ങളുടെ ഈ പേക്കൂത്തുകൾ കാണുമ്പോൾ ഞാൻ അന്ന് ചെയ്തത് അബദ്ധമായി പോകുന്നു തോന്നുന്നു. ഈ നാട് പാവങ്ങളുടെ കണ്ണീര് കൊണ്ട് കടലാകുന്നതിന് മുമ്പ് ആ മഴു തിരിച്ചെടുത്ത് ഈ കേരളത്തെ ആ പഴയ കടൽ തന്നെ ആക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. അല്ല പരശുമാവ, അങ്ങക്കെന്തിനാ ആ പഴയ മഴു? പുഴുങ്ങി തിന്നാൻ. മര്യാദക്കാണ് ഞാൻ മര്യാദക്ക്. നിങ്ങളോട് എല്ലാവരോടായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ മഴു എറിഞ്ഞിട്ടാ ഈ കേരളം ഉണ്ടായത്. ഞാൻ ആ മഴു തിരിച്ചെടുത്താലേ കേരളമില്ല, ഇവിടെ പ്രശ്നങ്ങളും ഇല്ല. എവിടെ എന്റെ മഴു? എന്റെ പൊന്നു പരശുമാവ, ആ മഴു കൊണ്ടുപോലെ എനിക്ക് ഭരിച്ച് കൊതി തീർന്നിട്ടില്ല. അത് കൊണ്ടുപോകല്ലേ. എന്റെ പരശുമാവ, അത് കൊണ്ടുപോകരുത്, എനിക്ക് ഇനിയും ഭരിക്കാനുള്ളതാണ്. എന്റെ പരശുമുത്തച്ഛ, എന്റെ മകനോട്ടെങ്കിൽ അത് കൊണ്ടുപോകില്ലേ? എന്റെ പോലെ ലീഡറെ, ആ മഴു കൊണ്ടുകൊണ്ടിരിക്കാൻ ആ കുരുഷ്ടുപുതി എന്തെങ്കിലും പറ ലീഡറെ. ഞാൻ എന്ത് പറയാനാ, അതിന് കൊടിയേറി വിചാരിക്കണം. അതേ ഒരു മാർഗമുള്ളൂ. എന്ത് മാർഗം? എല്ലാവരും വാ, പറഞ്ഞു തരാം. മിസ്റ്റർ പരശുരാമൻ, ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ഒന്നും പറയണ്ട, എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ആ മഴ കൊണ്ടുപോകും. അതിനു മുമ്പ് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലിടും. യു ആർ അണ്ടർ അറസ്റ്റ്. അയ്യോ.
ലോക്കപ്പി കിടന്ന് മരിക്കാൻ ഞാനില്ലേ, എനിക്ക് ആ മഴ വേണ്ടേ. പണ്ടൊരു രാമൻ കൈക്കോടാലി കാഞ്ഞു കൊടുത്തോരേ, അത് ചെന്ന് പതിച്ചൊരു ഗ്യാപ്പിൽ കടലിൽ പൊങ്ങിയതാണ് ഈ നാട്. അങ്ങനെ ഇങ്ങനെ ചുമ്മാ ചുളുവിൽ കിട്ടിയ കേരള നാട്, ദൈവത്തിന്റെ സ്വന്തം നാടെന്നാരോ വാഴ്ത്തിയ നാട്. ഈ കേരള നാട്ടിൽ ജീവിക്കുന്നത് തക്കിട തരികിട കളിയാണല്ലേ, തരികിട കളി ഇത് പിടിയില്ലെങ്കിൽ തീ കളിയാണ്.